നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹിന്ദു വിശ്വാസത്തിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ വീണ ശന്തനു നായർ. ഉത്ഖനനം ചെയ്ത് കണ്ടെടുത്ത തിരുനാവായ താളി മഹാദേവ ക്ഷേത്രത്തിന്റെ ശിവലിംഗം കുഴിച്ചുമൂടി സംസ്ഥാന പുരാവസ്തു വകുപ്പ്. ക്ഷേത്രഭൂമി സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഇമ്പോർട്ടന്റ് ഹെറിറ്റേജ് ഏരിയയായി പ്രഖ്യാപിക്കണമെന്നും തിരുനാവായയിൽ ആകർഷണീയ രീതിയിൽ ടൂറിസം പ്രോജക്ട് നടപ്പിലാക്കണമെന്നുമുള്ള ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം നടപ്പിലാക്കാതെ സംസ്ഥാന പുരാവസ്തു വകുപ്പും ടൂറിസം വകുപ്പും ക്ഷേത്രഭൂമിക്ക് പട്ടയം നൽകി സംസ്ഥാന സർക്കാർ. മലപ്പുറം ജില്ലയിലെ തിരുനാവായയിലാണ് ചരിത്രത്തെ കുഴിച്ചുമൂടി സർക്കാർ ചെലവിൽ തെറ്റായ ചരിത്രം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തോട് കാണിച്ച കൊടും ചതിയുടെ വിവരങ്ങൾ പുറത്തുവിട്ടത് തിരൂർ ദിനേശാണ്. തിരുനാവായയിൽ കൊടയ്ക്കൽ എന്ന സ്ഥലത്ത് മാമാങ്ക കാലത്ത് സാമൂതിരി നിലപാട് തറയാണെന്ന് പരിചയപ്പെടുത്തുന്ന ഒരു തറയുണ്ട്. നിലപാട് തറ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഈ തറ കാണാം. ഒരു കിണർ ഉൾപ്പെടെയുള്ള തറയാണത്. തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ തേടിയുള്ള യാത്രയിലാണ് നിലപാട് തറ എന്ന പേരിൽ സംരക്ഷിക്കപ്പെട്ടു വരുന്ന തറയും കിണറും തിരുനാവായ തളി മഹാദേവ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തറയും കിണറുമാണെന്ന് തിരൂർ ദിനേശ് കണ്ടെത്തിയത്. നിലപാട് തറയുടെ മുകളിൽ കാണുന്ന ശിലകൾ ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ശിവലിംഗവും പീഠവും ശ്രീകോവിൽ പാളികളുമാണെന്നും തിരിച്ചറിഞ്ഞു. തിരൂർ ദിനേശ് തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് റവന്യൂ ഉദ്യോഗസ്ഥരും സംസ്ഥാന പുരാവസ്തു വകുപ്പും നടത്തിയ നീക്കങ്ങൾ വെളിച്ചത്ത് വന്നത്. കേരളത്തിലെ 108 മഹാശിവക്ഷേത്രങ്ങളിലൊന്നാണ് തിരുനാവായ തളി മഹാദേവ ക്ഷേത്രം. ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് തളിക്ഷേത്രം തകർക്കപ്പെട്ടു. 6 ഉയരമുണ്ടായിരുന്ന ശിവലിംഗം ഉടച്ച് 2 കഷ്ണമാക്കി. തകർക്കപ്പെടലിന് ശേഷം ക്ഷേത്രഭൂമി കാട് മൂടിക്കിടന്നു. നായാടികളെ മതം മാറ്റുന്നതിന്റെ ഭാഗമായി കോഴിക്കോട്ട് വന്ന ജർമ്മൻ മിഷണറിമാരായ ബാസൽ മിഷൻ തകർക്കപ്പെട്ട തളിക്ഷേത്രം കുഴിച്ചുമൂടി ടൈൽ ഫാക്ടറി നിർമ്മിച്ചു. കൊടയ്ക്കൽ ഓട്ടുകമ്പനി എന്ന പേരിലാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് കൈമാറ്റങ്ങളിലൂടെ ക്ഷേത്രഭൂമി കോയമ്പത്തൂരിലെ സുബ്ബയ്യ ചെട്ടിയാർ വിലയ്ക്ക് വാങ്ങി. ഇദ്ദേഹത്തിന്റെ മരണശേഷം മകൻ പളനിയപ്പൻ ടൈൽ ഫാക്ടറിയും ക്ഷേത്രഭൂമിയും ഭൂമാഫിയയ്ക്ക് വിൽപ്പന നടത്തി. ഭൂമാഫിയ ഈ ഭൂമി പലർക്കായി മുറിച്ചു വിറ്റു. ചിലരൊക്കെ വീട് വെച്ചു. ടൈൽ ഫാക്ടറിയും പൊളിച്ചു നീക്കി. മാമാങ്ക സ്മാരകങ്ങൾ കണ്ടെത്താൻ മലപ്പുറം ജില്ലാ കളക്ടർ 2003 നടത്തിയ കത്ത് പ്രകാരം സംസ്ഥാന പുരാവസ്തു വകുപ്പ് 2003 സെപ്റ്റംബർ 13-14 തീയതികളിൽ നടത്തിയ ഉത്ഖനനത്തിലാണ് ക്ഷേത്രാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ശ്രീകോവിൽ തറ നിലപാട് തറയാണെന്ന് പുരാവസ്തു വകുപ്പ് സർക്കാരിന് നൽകിയ റിപ്പോർട്ട് പ്രകാരം 2006 തളിക്ഷേത്ര ശ്രീകോവിൽ തറ നിലപാട് തറയാണെന്ന് സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു. തുടർന്ന് 22 സെന്റ് ഭൂമി അത് കൈവശം വെക്കുന്നയാൾ സർക്കാരിന് വിട്ടു നൽകുകയും തീർത്ഥക്കിണർ കൂടി ചേർത്ത് പുതിയ തറ കെട്ടി ഇത് നിലപാട് തറയാണെന്ന് പറഞ്ഞ് സംരക്ഷിച്ചു വരികയാണ്. ക്ഷേത്രാവശിഷ്ടങ്ങളും പീഠവും ശിവലിംഗത്തിന്റെ പകുതിയും തറയിൽ വച്ചിട്ടുണ്ട്. ബാക്കി അവശിഷ്ടങ്ങൾ പുരാവസ്തു വകുപ്പ് തന്നെ കുഴിച്ചുമൂടി. രേഖാമൂലമുള്ള ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തിരൂർ ദിനേശ് പ്രധാനമന്ത്രിക്ക് കത്തെഴുതി. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. തുടർന്ന് കൊടയ്ക്കൽ പ്രദേശത്തെ 2 ഭാഗം ഇമ്പോർട്ടന്റ് ഹെറിറ്റേജ് ഏരിയയായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന പുരാവസ്തു വകുപ്പിനോടും തിരുനാവായയിൽ ആകർഷണീയ ടൂറിസം പ്രോജക്ട് നടപ്പിലാക്കാൻ ടൂറിസം വകുപ്പിനോടും ASI നിർദ്ദേശിച്ചു. 2016 നൽകിയ ഈ നിർദ്ദേശം ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. 36 ഏക്കർ ഭൂമിയാണ് തളിക്ഷേത്രത്തിനുള്ളത്. കേസിലൂടെ ഈ ഭൂമി മുഴുവൻ സർക്കാർ പിടിച്ചെടുത്തു. ക്ഷേത്രഭൂമിയാണെന്ന വസ്തുത മറച്ചുവെച്ച് കഴിഞ്ഞ മാസം കൈവശക്കാർക്ക് സർക്കാർ പട്ടയവും നൽകി. സർക്കാർ നിലപാട് തറയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന തറ തളിക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തറയാണെന്നും നിലപാട് തറയല്ലെന്നും പ്രഖ്യാപിച്ചു കിട്ടാൻ തിരൂർ ദിനേശ് തിരൂർ മുൻസിഫ് കോടതിയിൽ 1 കയറിയിറങ്ങുന്നു. സർക്കാർ മറുപടിയൊന്നും നൽകിയിട്ടില്ല. ശിവലിംഗവും പീഠവും മഴയും വെയിലുമേറ്റി കിടക്കുകയാണ്. സർക്കാർ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇക്കാര്യത്തിൽ ഹിന്ദു സംഘടനകൾ രംഗത്ത് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജയ് ശ്രീരാം, ജയ് ഭാരത്.